നമസ്കാരം, ഞാൻ ഷിജി. മൈ ക്യാൻഡിൽ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എൻ്റെ ക്രാഫ്റ്റ് റൂമും ക്രാഫ്റ്റ് മെറ്റീരിയൽസും ഒക്കെ ഒന്ന് കണ്ടാലോ. എൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ഈ മുറിയിലാണ്. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷിക്കും അല്ലേ. ഒരു ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും എഴുതിയും ചെറിയ ചിത്രമൊക്കെ വരച്ചും അങ്ങനെ ഒരു ദിവസം തുടങ്ങാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ലെങ്കിലും എൻ്റെ ക്രാഫ്റ്റ് റൂം നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മുക്കുട്ടിയുടെയും ഫേവറേറ്റ് പ്ലേസാണ് ഈ റൂം. ഞങ്ങളൊരു ദിവസത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ റൂമിലായിരിക്കും. ഇത് ഞങ്ങളുടെ ക്രാഫ്റ്റ് റൂം മാത്രമല്ല, ഞങ്ങളുടെ പൂജാമുറി കൂടിയാണ്. യൂട്യൂബ് വീഡിയോസ് ഒന്നും ഞാൻ എടുക്കുന്നത് ഈ റൂമിൽ വെച്ചിട്ടല്ല, അത് ബാൽക്കണിയിൽ ഒരു ടേബിൾ സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. ഇതാണ് അമ്മുക്കുട്ടിയുടെ കരടിക്കുട്ടൻ. അവളെപ്പോഴും ഇതിനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കും. റൂമിൻ്റെ ഒരു സൈഡിലുള്ള ചുമരിൽ ഞാൻ കാർഡ്ബോർഡ് വെച്ച് ചെയ്ത ഒരു വാൾ ഹാങ്ങിങ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കാണുന്നത് ഒരു ഫിഷ് വാൾ ഹാങ്ങിങ് ആണ്, അത് ക്ലേ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ജനലിൽ ചെറിയൊരു വീട് വെച്ചിട്ടുണ്ട്, അത് ഹോം മെയ്ഡ് ക്ലേ വെച്ച് ചെയ്തിട്ടുള്ള വീടാണ്. ഇതിൻ്റെ എല്ലാം വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പുറത്തിപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഈ ചുമരിലായിട്ട് ഡോട്ട് മണ്ടാല പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള ഒരു വാൾ ഡെക്കോർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പ്ലൈവുഡ് പീസിലാണ് ഞാൻ ഈ ഡോട്ട് മണ്ടാല ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ റൂമിൻ്റെ ഈ ഒരു കോർണറിലായിട്ട് ഒരു ചെറിയ ടേബിളും ഒരു ചെയറും ഇട്ടിട്ടുണ്ട്. ടേബിളിൻ്റെ ഫ്രണ്ടിലുള്ള ചുമരിൽ ഒന്ന് രണ്ട് പെയിൻറ്റിങ്സും കോട്ട്സൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ കോഫി പെയിൻറ്റിങ് ആണ്. സാധാ നമ്മുടെ നോട്ട്ബുക്കിൻ്റെ പേജിൽ കോഫി പെയിൻറ്റിങ് ചെയ്തെടുത്തിട്ട് ജൂൾ ത്രെഡിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഹാങ് ചെയ്തിട്ടതാണ്. ഇതിൽ ഞങ്ങളുടെ മൂന്ന് പേരുടെയും തമ്പ് ഇംപ്രഷനും പിന്നെ അമ്മക്കുട്ടിയുടെ കൈയും എല്ലാം ഞാനിങ്ങനെ കോഫി പെയിൻറ്റിങ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളുടെ കയ്യിലിപ്പോൾ ഒരു പെയിൻറ് ഇല്ലെങ്കിലും ഇങ്ങനെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ നല്ല നല്ല ഡിസൈൻസൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പെയിൻറ്റിങ് ഗ്ലാസ് പെയിൻറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു ഷെല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു മാല ഇങ്ങനെ ജസ്റ്റ് തൂക്കിയിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഈ കാണുന്നത് ന്യൂസ് പേപ്പർ ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ടേബിളിൻ്റെ മുകളിലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞ് പ്ലേറ്റ് നിങ്ങൾ എൻ്റെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. ഞാൻ പെയിൻ്റ് എടുക്കുന്നത് ഈ ഒരു കുഞ്ഞ് പ്ലേറ്റിലാണ്. പിന്നെ ഇതിൽ എൻ്റെ പെന്ന്, പെൻസില്, ബ്രഷ്, കണ്ണട അങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഈ ഒരു കപ്പിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു കുഞ്ഞ് ഗണപതി, ഒരു കുഞ്ഞ് ചെടി, പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ബോട്ടിൽ പെയിൻറ്റിങ് അതൊക്കെ ഞാൻ ഈ ടേബിളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ രണ്ട് ഡയറിയാണ്. ഒന്ന് യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വയ്ക്കുന്ന ഡയറിയാണ്. ഈ ഒരു കബോർഡിലാണ് ഞാൻ എൻ്റെ ക്രാഫ്റ്റ് മെറ്റീരിയൽസൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. എൻ്റെ പെയിൻറ്റ്, ബ്രഷ് അങ്ങനെ എല്ലാ ക്രാഫ്റ്റ് മെറ്റീരിയൽസും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത് ഇവിടെയാണ്.
പിന്നെ ഞാൻ ചെയ്ത കുറേ ബോട്ടിൽ ആർട്സ് ഒക്കെ ഈ ഒരു കബോർഡിൽ തന്നെയാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്ന ബ്രഷ്, പെൻസില്, പെന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഈ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഇതിൽ വെച്ചിട്ടുള്ളത്. ബാക്കിയൊന്നും ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ല. പിന്നെ ആ കാണുന്നതൊക്കെ ഇങ്ങനെ നമ്മളെ ലിക്കർ ബോട്ടിൽ വരുന്ന ബോക്സസാണ്. പിന്നെ ഈ രണ്ട് കാർഡ്ബോർഡ് ബോക്സസ് എൻ്റെ ഹസ്ബൻഡ് എനിക്കിങ്ങനെ ക്രാഫ്റ്റ് മെറ്റീരിയൽസൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി ചെയ്ത് തന്നതാണ്. പിന്നെ ഇതിനകത്തുള്ളത് ഫുള്ള് പെയിൻ്റാണ്, അക്രിലിക് പെയിൻറ്റ്, ഫാബ്രിക് പെയിൻറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാ പെയിൻറ്റും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് ഈ ഡ്രോയ്ക്കകത്താണ്. ഇതിൻ്റെ ഉള്ളിലെൻ്റെ ഗ്ലൂ ഗൺ, പിന്നെ ഗ്ലൂ, ലൈറ്റുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ആ ഒരു ബ്ലാക്ക് ബോക്സിനകത്ത് എൻ്റെ ഞാൻ ഇതുവരെ വാങ്ങിച്ച ക്രാഫ്റ്റ് മെറ്റീരിയൽസിൻ്റെ ബില്ലൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ എക്സ്ട്രാ കുറേ ക്രാഫ്റ്റ് ഐറ്റംസ്, പിന്നെ കുറേ ഗ്ലിറ്റർ പേപ്പറുകൾ, ക്വില്ലിങ്ങിൻ്റെ മെറ്റീരിയൽസ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ചെയ്ത എല്ലാ വർക്കുകളും ഞാനിവിടെ താഴെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടെ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് അധികമാവുന്നതുകൊണ്ടാണ് ഞാൻ എവിടെ നിന്നാണ് ക്രാഫ്റ്റ് മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത്, ഏത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നത്, ഓരോന്നിനും എത്ര റേറ്റ് ആണ് എന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.